മിസ്റ്റർ ആൻഡ് മിസ്സസ് മാരിയുടെ പുതിയൊരു വ്ലോഗിലേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. നമ്മൾ പോകുന്നത് ഹിമാചൽ പ്രദേശിലെ മണാലിയിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇപ്പോൾ യാത്ര ചെയ്യാനായിട്ട് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആ റെസ്ട്രിക്ഷൻസൊക്കെ നമ്മൾ ഓവർകം ചെയ്തുകൊണ്ടിട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടുന്ന് നമ്മൾ മണാലിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു ബഡ്ജറ്റ് ട്രിപ്പാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ബെസ്റ്റ് ഓപ്ഷൻ ട്രെയിൻ തന്നെയാണ്. അതല്ല നിങ്ങൾക്ക് കുറച്ചുകൂടി എക്സ്പെൻസ് മുടക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബൈ എയർ നിങ്ങൾക്ക് പോകാം. അപ്പോൾ ബൈ എയർ നിങ്ങൾക്ക് പോകാനായിട്ടുള്ള വേസ് ഉണ്ട്. നമുക്ക് മണാലിയിലേക്ക് ഡയറക്റ്റ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഡൽഹി വരെ പോയിട്ട് ഡൽഹിയിൽ നിന്ന് നിങ്ങൾക്ക് അവിടെ നിന്ന് സെപ്പറേറ്റ് ഒരു ബസ് എടുത്ത് പോകാനായിട്ടുള്ള ഓപ്ഷൻസും ഉണ്ട്. മാസ്ക് വെച്ചിരിക്കുന്നത് ഇപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെ ഭയങ്കര റെസ്ട്രിക്ഷൻസാണ്. നമുക്ക് ഇന്ന് ഞങ്ങൾ പോകുന്ന ലോക്ക്ഡൗണിൽ കൂടിയാണെന്നുള്ള കാര്യം അല്ലേ ഓർക്കണം. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൂടിയാണ്. ഇത് വർക്ക് ചെയ്യുമോ? ഓ, എസ്കലേറ്ററിൽ നിന്ന് വരെ ബാഗ് പൊക്കി കയറേണ്ട അവസ്ഥയാണ് കേട്ടോ. എസ്കലേറ്ററിൽ നിന്ന് വലിച്ചു കൊണ്ടുവരുന്ന കുഞ്ഞി എന്ത് ചെയ്യാനാണ് അല്ലേ? റെയിൽവേ സ്റ്റേഷനിലൊക്കെ ശരിക്കും ഇതൊക്കെ വർക്ക് ചെയ്യിപ്പിച്ചിട്ട് വെക്കണ്ടല്ലേ? കുഞ്ഞി എങ്ങനെ എക്സൈറ്റഡ് ആണോ? സങ്കടം വന്നു അല്ലേ? പണിയെടുത്ത്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് 2 ബാഗ്. ഇവിടെ തെണ്ടുകൾ ഇത് ഇപ്പോൾ വർക്ക് ചെയ്തത്. അപ്പം അത് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ? ഇല്ല, ഇറങ്ങാൻ വേണ്ടിയിട്ട് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. കയറാൻ വേണ്ടിയിട്ടുള്ള നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് എൻ്റെ ഈ തോളത്തുള്ളൊരു ഹാൻഡ് ബാഗും പിന്നെ ഈ ബാഗും ഇതും പിന്നെ കുറച്ച് വെള്ളം എടുത്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറ്റാവുന്നത്ര നമ്മൾ സേഫായിട്ടുള്ള വെള്ളം കൊണ്ടുപോകാം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളമൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ എസ്കലേറ്ററെങ്കിലും വർക്ക് ചെയ്യുമോ നമുക്ക് നോക്കാം. യെസ്, ഇറ്റ്സ് വർക്കിംഗ് മാൻ. ഇതാട്ടോ നമ്മുടെ ട്രെയിൻ. നമ്മൾ പോകാൻ പോകുന്ന ഡൽഹി വരെ ട്രാവൽ ചെയ്യാൻ പോകുന്ന ട്രെയിനാണ്. യെസ്, നമ്മുടെ ബാക്കിൽ അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനൊക്കെ വന്ന് സെറ്റ് ആയിട്ടുണ്ടല്ലോ അല്ലേ? അപ്പം ഇനി നമുക്ക് നമ്മുടെ പ്ലാനിങ് എന്ന് പറയുന്നത് ഇവിടുന്ന് ഡൽഹി വരെ ട്രെയിനിലാണ്. നമ്മുടെ മംഗള എക്സ്പ്രസ്സിലാണ് ഇപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. മംഗള എക്സ്പ്രസ്സാണ് എൻ്റെ ബാക്കിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡൽഹി ചെന്നിട്ട് അവിടുന്ന് നമുക്ക് മണാലിയിലോട്ട് ബസ്സാണുള്ളത്. അവിടെ ചെന്നിട്ട് മജ്നൂക്കി ടീല എന്ന് പറഞ്ഞൊരു സ്ഥലത്തു നിന്നാണ് നമുക്ക് ബസ് ഉള്ളത്. നമ്മളിവിടുന്ന് നമുക്ക് ഏകദേശം ഒരു 3 ദിവസത്തെ ജേർണി ഉണ്ട്. 3 ദിവസം എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ട്രെയിനിൽ കയറുന്നു, നാളെ കംപ്ലീറ്റ് ഫുൾ ഡേ, മറ്റന്നാൾ ഒരു ഉച്ചയ്ക്ക് 1:30 ആകുമ്പോൾ നമ്മൾ ഹസ്രത്ത് നിസാമുദ്ദീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡൽഹിയിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ അവിടെ എത്തും. ഇപ്പൊ ഈ കോവിഡിന്റെ റെസ്ട്രിക്ഷനൊക്കെ നിൽക്കുന്ന കാരണം എവിടെയൊക്കെ എന്തൊക്കെ ലോക്ക് കിട്ടുമെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പൊ എന്തായാലും നമ്മളിത് ഓൾറെഡി പ്രീ പ്ലാൻഡ് ആയിരുന്നുകൊണ്ടിട്ടാണ് ഇന്ന് നമ്മൾ ടിക്കറ്റ്സ് എല്ലാം ബുക്ക് ചെയ്ത്. പിന്നെ നമുക്ക് പോകാതെ വേറെ നിവർത്തിയില്ല, അല്ലെ ഇതൊക്കെ ക്യാൻസൽ ചെയ്ത് നമ്മുടെ ഫുൾ പൈസ പോകും. അതെ നമ്മൾ പിന്നെ ഓൾറെഡി എല്ലാ പാക്കേജിനുള്ള ഫണ്ടും എല്ലാം നമ്മൾ കൊടുത്തിരുന്നു. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ എന്തായാലും ട്രാവൽ ചെയ്യാം എന്നുള്ളൊരു ഡിസിഷനിലേക്ക് ഞങ്ങൾ എത്തിയത്. ഈ ട്രാവലിന് ഞങ്ങൾ ഒറ്റയ്ക്കല്ല പോകുന്നത്, നമ്മുടെ കൂട്ടത്തിൽ ഒരു കപ്പിളും കൂടിയുണ്ട്. ഞങ്ങൾ ഓൾറെഡി നമ്മുടെ ഹാർലി ഡേവിഡ്സൺ വ്ലോഗ് കൂടി പരിചയപ്പെടുത്തിയ സ്റ്റെഫാനും ഉണ്ട്. സ്റ്റെഫാൻ്റെ വൈഫ് അഖിലയും ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അവരെത്തിയിട്ടില്ല, അവർ ഓൺ ദി വേ ആണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ പിടിച്ച് നമ്മളെ കാത്തിങ്ങനെ കിടക്കാണ്. ഞങ്ങൾ എടുത്തിരിക്കുന്നത് ഇത് ബഡ്ജറ്റീവ് ആയിട്ടുള്ള ഒരു ട്രിപ്പാണ് കേട്ടോ. ബഡ്ജറ്റിനുള്ളിൽ നിന്ന് കൊണ്ടിട്ടുള്ളൊരു പോകാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫ്ലൈറ്റിൽ ഇത് ചാർട്ട് ചെയ്യാം. പക്ഷെ ഞങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എല്ലാവർക്കും പോകാനൊരു തോന്നുന്ന രീതിയിൽ. ഇപ്പം ഇത്രയും പൈസ ആവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും എന്നാൽ ഞങ്ങൾക്കും കൂടെ പോയാലോ എന്നൊരു തോന്നലുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അതെന്താ സംഭവം എന്നറിയോ? നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ഈ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത് മണാലി കംപ്ലീറ്റ് ആയിട്ട് കറങ്ങി അടിച്ചു പൊളിച്ച് വരാൻ വേണ്ടിയിട്ട് വെറും 18,000 രൂപ മതി.
അപ്പോൾ ആ ഒരു പാക്കേജിലാണ് നമ്മളിപ്പോൾ നമ്മുടെ എല്ലാ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് 18 എന്ന് പറഞ്ഞത് കപ്പിളാണ് കേട്ടോ, നമുക്ക് 2 പേർക്കും കൂടെ അത്രേ ആയിട്ടുള്ളൂ. അതെ സിംഗിൾ റേറ്റ് അല്ല, കപ്പിൾ റേറ്റ് ആണ്. ഒരു കപ്പിളിന് 18,000 റുപ്പീസാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന് പുറമെ ഇത് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പർച്ചേസും കാര്യങ്ങളും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് വരും. നമ്മുടെ അവിടെ അതായത് ഡൽഹിയിൽ നിന്ന് മണാലിയിലേക്കുള്ള ബസ്, ഹോട്ടൽ, സൈറ്റ് സീയിങ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, രാവിലത്തെ ഡിന്നർ, തിരിച്ച് മണാലിയിൽ നിന്ന് ഡൽഹി വരെയുള്ള ബസ്. അപ്പൊ ഇത്രയും സംഭവങ്ങൾ 18,000 റുപ്പീസിൽ നമുക്ക് റെഡി ആയി കിട്ടി അല്ലേ? അപ്പൊ ഏറ്റവും ഫെയർ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ്. പിന്നെ ഉറപ്പായിട്ടും. അപ്പോൾ അതുപോലെയുള്ളൊരു നല്ലൊരു ബെസ്റ്റ് പാക്കേജുമായിട്ടാണ് ഈ വ്ളോഗിലൂടെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഇതൊരു സീരീസ് ആയിട്ടാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ ട്രെയിനിൽ 2-3 ദിവസമൊക്കെ ഉണ്ട്. നമുക്ക് ട്രെയിനിലെ കാഴ്ചകളും ട്രെയിനിലെ വിശേഷങ്ങളും ഒക്കെ നമുക്ക് കണ്ടുകൊണ്ട് നമുക്കൊരു ഹിമാചൽ സീരീസ് ആയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഈ ട്രിപ്പിന്റെ ഒരു സ്പെഷ്യാലിറ്റി ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഞങ്ങൾ മണാലി കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം ആഗ്ര കൂടി ഒന്ന് കവർ ചെയ്യണമെന്നുണ്ട്. അപ്പൊ ആഗ്ര കൂടി കവർ ചെയ്ത് പിന്നെ ഡൽഹിയിൽ കുറച്ച് നമുക്ക് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഡൽഹിയും കൂടി കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ട്രിപ്പ് നമുക്ക് അല്ലെ വാച്ച്ഫുൾ ആയി. ഇല്ലെങ്കിൽ അവിടെ ലോക്ക്ഡൌൺ ഒന്നും ആയില്ലെങ്കിൽ നമ്മൾ ആഗ്രഹം കവർ ചെയ്തിട്ട് നമ്മൾ അതെ തീർച്ചയായിട്ടും. അപ്പൊ ആഗ്രയിൽ താജ്മഹലൊക്കെ കണ്ട് അല്ലേ അടിച്ചുപൊളിച്ചു പോകാം. താജ്മഹലിൽ ഞാൻ കുഞ്ഞിലെ അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പ്ലാനിങ്ങിൽ നിൽക്കുന്നത്. അപ്പം ഇനി എന്തായാലും നമുക്ക് നമ്മുടെ ഹിമാചൽ സീരീസിലെ ഓരോ വീഡിയോസും നിങ്ങൾ എല്ലാ വീഡിയോസും കാണുക. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഉറപ്പായിട്ടും നമ്മൾ ഇട്ടിരിക്കും. നിങ്ങളൊരു യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ യാത്രയിൽ എന്തൊക്കെ നിങ്ങൾ എടുക്കണം, എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം, എന്തൊക്കെ ചെയ്യരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഞങ്ങളുടെ വ്ളോഗിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ മണാലി ചെന്നിട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് എവിടെയൊക്കെ എക്സ്പെൻഡ് ചെയ്യേണ്ടാത്ത സ്ഥലം, പിന്നെ ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് അത് ചെയ്യണോ വേണ്ടതെന്നുള്ളത് നമ്മൾ ക്ലീൻ ആയിട്ട് കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് ഡിസ്ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് അങ്ങനെ നമ്മുടെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് S3-യിലാണ്. S3 ഇപ്പോൾ ഇവിടെ B5 ഒക്കെയാണ്, കുറച്ച് നടക്കേണ്ടി വരും. നമ്മൾ 2 ഡോസ് വാക്സിൻ എടുത്തുകൊണ്ടിട്ടാണ് കേട്ടോ നമുക്ക് ക്ലീൻ ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ട്രാവൽ ചെയ്യാനൊക്കെ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. ഇപ്പോൾ ആദ്യത്തെ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും 2ാമത്തെ ദിവസം മുതൽ നല്ല തണുപ്പ് തുടങ്ങും. അപ്പോൾ ഒന്നാമത് ഇപ്പോൾ ഡൽഹിയിലൊക്കെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ എടുത്തിരിക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ബാക്ക് പാക്കിംഗ് വീഡിയോ. അപ്പോൾ അതിൻ്റെ അകത്ത് വിൻ്റർ സ്റ്റഫൊക്കെയാണ് മെജോറിറ്റി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഡ്രസ്സുകളൊക്കെ നമുക്ക് 2ാമത്തെ ദിവസം മുതൽ നോക്കിയിട്ട് തുടങ്ങാം. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നല്ല കേട്ടോ, നമ്മൾ ഇന്ത്യൻ റെയിൽവേയുടെ കോച്ചുകൾ, ട്രെയിനിൻ്റെ കോച്ചുകളെല്ലാം അത്യാവശ്യം സെറ്റപ്പാണ്. യെസ്, അങ്ങനെ നമ്മൾ നമ്മുടെ S3 കോച്ചിലേക്ക് അങ്ങനെ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന കോച്ച് കേട്ടോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്ക് അകത്തോട്ട് വെച്ചാലോ ഇനി. നമുക്ക് നമ്മുടെ ഓരോ സാധനങ്ങൾ തള്ളി അകത്തോട്ട് കയറ്റാം. അകത്ത് മൊത്തം ഒരു അന്ധകാരമാണല്ലോ. യെസ്, അങ്ങനെ നമ്മുടെ സീറ്റ് 6, 7, 8, 3. അതെ, വേറെ ആരും കയറിയിട്ടില്ല കേട്ടോ ഇതുവരെ. എല്ലാം ഓൺ ചെയ്തിട്ടോ. അപ്പോൾ ഇപ്പോൾ അവർ അത് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഓണാവും. ഫാനൊക്കെ എനിക്ക് ഓണം സെപ്പറേറ്റ് അവർ കുറച്ച് കഴിയുമ്പോൾ ചെയ്യുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് ഇനി നമ്മൾ 3 ദിവസം നമ്മൾ ട്രാവൽ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് സ്ലീപ്പർ കോച്ചിലാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അതെ, അപ്പം നമ്മളിപ്പോൾ
പോകാൻ പോകുന്ന ഈ മണാലി എന്ന് പറഞ്ഞാൽ ഇപ്പം മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൈം അതിൻ്റെ പീക്ക് മൂമെൻറ്റാണ്, സീസണിൻ്റെ ഏറ്റവും ബെസ്റ്റ് പീക്ക് മൂമെൻറ്റിലാണ് നമ്മൾ മണാലിയിലോട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ അവിടെ സ്നോ കാരണം കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാര്യം കോവിഡ് കൂടാതെ സ്നോ കാരണം നമുക്ക് പോകാൻ പറ്റാത്ത രീതിയിലുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. റോത്താങ് പാസ് ഒക്കെ ഇപ്പോൾ നിലവിൽ ലോക്കാണെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ നമുക്ക് അതെ, കാശ്മീരിലെയൊക്കെ വീഡിയോസ് ഒക്കെ നമ്മൾ ഇപ്പോൾ നെറ്റിലൊക്കെ കാണുന്നുണ്ടല്ലോ, മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു സംഭവം. അപ്പോൾ അത്രയും തന്നെ രീതിയിലുള്ള കുറേ കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാൻ കിട്ടുക. അപ്പം അതുപോലത്തെ വിഷ്വലാണ് നമുക്ക് അവിടെ ഉണ്ടാകുന്ന ഉറപ്പാണ്. നമുക്ക് പ്രശ്നമാണ്. അതെ, റോത്താങ് പാസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഡ്രീം ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് ബൈക്കേഴ്സിന്റെ സ്വർഗതുല്യമായ യാത്ര എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു കോൺസെപ്റ്റാണ് ഈ പറയുന്ന റോത്താങ് പാസ് വഴി ലേ ലഡാക്കിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റോത്താങ് പാസിൽ എന്തായാലും പോകണം. അത് പോകാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ സൊലാങ് വാലി ഉണ്ട്. കുറേ നല്ല ബെസ്റ്റ് വിഷ്വൽസ് ആയിരിക്കും ഇനി നമുക്ക് മുമ്പോട്ട് വരിക. നമ്മള് ഈ ട്രെയിനിലാണ് നമ്മൾ എനിക്ക് ഇഷ്ടമാണ് ആക്ച്വലി. എനിക്ക് ശരിക്കും ട്രെയിൻ യാത്ര എന്ന് പറയാം, ഇച്ചാനാണ് പൊതുവെ ഇഷ്ടമില്ലാത്തത് ട്രെയിൻ യാത്ര. ട്രെയിൻ യാത്ര ഇഷ്ടമില്ലായ്മൊന്നുമില്ല, പക്ഷെ എനിക്ക് നമുക്ക് ചെറിയൊരു പ്രൈവസിയുടെ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് പക്ഷേ അങ്ങനത്തെ ഒരു നമ്മൾ എവിടെ കൊണ്ടിട്ടാലും ജീവിക്കും. ശരിക്കും ഈ കോച്ചിൽ ആരും കേറിയിട്ടില്ല, നമ്മളാണ് ഫസ്റ്റ് കേറിയിരിക്കണേ. ആദ്യമേ കയറി നമ്മള് നമ്മുടെ ബാക്ക് എല്ലാം സെറ്റ് ചെയ്തു, എല്ലാം അങ്ങനെ ഇരിക്കും റെഡി ആയിട്ട്. അപ്പൊ അങ്ങനെ നമ്മള് മണാലി പോയി മഞ്ഞ് പെയ്യണ കാണാൻ വേണ്ടി പോയി. ശരിക്കും വെതർ ഫോർകാസ്റ്റ് അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ 26-ാം തീയതി സ്നോ ഉറപ്പായിട്ടും കിട്ടണം. ഇനിയിപ്പോ നമുക്ക് അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ പ്രൈവസി ഫാക്ടറിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്ക് പൊതുവെ ട്രെയിൻ യാത്ര ഇഷ്ടം. ഈ ഇങ്ങനെ സൈഡിലൊക്കെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്ത് ഞാനത് ഉള്ളിലൊക്കെ അതൊക്കെ പാടും. ആ പാട്ടൊക്കെ ഉള്ളിൽ പാടാറുണ്ട്. പിന്നെയും പിന്നെ അതല്ലേ പാടാൻ നോക്കി ഇങ്ങനെ ഇരിക്കുക. പക്ഷെ എനിക്ക് പൊതുവെ നമ്മളിപ്പോ ഇവിടുന്ന് ഇന്ന് കേറി നാളെ രാത്രി മുതൽ തണുപ്പായിരിക്കും. നമ്മള് ചെല്ലുന്ന സ്റ്റേറ്റ്സ് ഇത്തിരി തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങൾ. അപ്പൊ അതുകൊണ്ട് നമ്മള് കമ്പിളിയൊക്കെ എടുത്ത് സെറ്റ് ആയിരുന്നു. ഈ ഒരു ബാഗില് കമ്പിളിയാണ്, അത് ഞങ്ങള് കുത്തി നിറച്ച് വെച്ചേക്കുക. നമ്മൾ മാക്സിമം കുത്തി കയറ്റി അതിൻ്റെ അകത്ത്. ഇനി അതിൻ്റെ അകത്ത് ഒന്നും ഒരു പേന ഒരു മുട്ട സൂചി പോലും ഇരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കൊങ്കൺ റൂട്ട് വഴിയാണ്. ഇതുവരെ പോയിട്ടുണ്ടോ? ഇല്ല. ഞാൻ ട്രെയിനിൽ ഡൽഹിയിൽ പോയിട്ടില്ല. ഇല്ല. ഓക്കെ. അപ്പൊ കൊങ്കൺ റൂട്ട് യാത്ര എന്ന് പറയുന്നത് കുറെ സംഭവങ്ങൾ കാണാനുണ്ട്. അതായത് ഗുഹകളുണ്ട്. പിന്നെ നമ്മള് ട്രെയിൻ ഞാൻ കേട്ടിട്ടുണ്ട് കൊങ്കൺ പാതയാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആണ്. പക്ഷെ അതിന്റെ മേജർ അട്രാക്ഷൻ ഒക്കെ വരുന്നത് രാത്രിയായിരിക്കും. അപ്പൊ ആ രാത്രി നമുക്ക് കാണാൻ പറ്റാത്തത് കൊണ്ടിട്ട് അങ്ങനെ കുറെ സംഭവങ്ങൾ മിസ്സാവും. രാവിലെയൊക്കെ കുറെ സംഭവങ്ങൾ, ഗുഹകളും കാടും വലിയ വലിയ നദികളും അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ കാണാനുണ്ടാവും. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പാടത്തിന്റെ ഇടക്ക് പാടവും ഈ ബീച്ചും അതല്ലേ നമ്മുടെ നിയർ ബൈ ആയിട്ടുള്ള, അതുകൊണ്ടിട്ടാണ് നമുക്ക് കാടും ഇതൊക്കെ ഇഷ്ടം എന്ന് തോന്നുന്നല്ലേ കൂടുതൽ. എനിക്ക് ഇങ്ങനത്തെ ആയിരിക്കും. കാര്യം നമുക്ക് നമ്മുടെ അടുത്ത് കാണാൻ കിട്ടാത്തതിനാണല്ലോ നമുക്ക് കാണാൻ ആഗ്രഹം. അതെ അതെ, ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ച പറയുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ഇവിടെ ഇപ്പൊ ഇത്രയും മഞ്ഞുണ്ടായിരുന്നെങ്കിൽ നമ്മള് മഞ്ഞ് കാണാൻ വേണ്ടി മണലിലോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതൊക്കെയാണ്. പിന്നെ നമുക്ക് ഇതിന്റെ ഒന്ന് ടോയ്ലറ്റ് ഒക്കെ നോക്കിയാൽ എങ്ങനെയുണ്ട്? ടോയ്ലറ്റ് ഒക്കെ നമ്മൾ അധികം എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട, ചെയ്യാതിരിക്കാനായിരിക്കും ബെറ്റർ. ഇന്ത്യൻ റെയിൽവേടാ. വാഷ് ബേസ് പിന്നെ കുഴപ്പമില്ല കേട്ടോ, ഓക്കെയാണ്. ഇല്ല, അത്യാവശ്യം നല്ലതാണ്. അത്യാവശ്യം ബാത്റൂം ഒന്നും വലിയ സീനില്ല ഇതുവരെ. ഇനി ഇന്ത്യൻ ടോയ്ലറ്റ്സ് ആണ്. ഇത് യൂറോപ്യൻ ആണ്. ഇപ്പൊ ക്ലീൻ ആണ്. നമ്മൾ യൂസ് ചെയ്യുന്നത് നശിപ്പിച്ചാലാണ്. മീൻസ് നമ്മൾ പൊതുവെ അങ്ങനെയാണല്ലോ, ഗവൺമെന്റ് എല്ലാ സിറ്റിയും നമ്മൾ
നശിപ്പിക്കും. ശരിക്കും ഇവിടുത്തെ നമ്മുടെ സന്തോഷ് ഭയങ്കര സാർ പറഞ്ഞതുപോലെ ഇവിടുത്തെ ഗവൺമെന്റ് ഇവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട്, ടോയ്ലറ്റ്സ് ഉണ്ട്, ബസ് സ്റ്റോപ്പ് ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ നമ്മളത് കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അല്ലെ, നമ്മൾ കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം നന്നായിട്ട് തന്നെ ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. ഇതാണെങ്കിൽ ഇപ്പൊ ഞാൻ ഇതൊന്നും അല്ല, ഞാനൊരു ഭയങ്കര മോശമായിട്ട് കിടക്കുമായിരിക്കും. പക്ഷെ അത്യാവശ്യം നല്ല രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത് അല്ലേ. ഇതുവരെ നല്ലതാണ്. ഇനി എല്ലാവരും യൂസ് ചെയ്ത് ഹൈജീൻ അല്ലാണ്ട് യൂസ് ചെയ്യുമ്പോൾ ഉള്ള മിസ്റ്റേക്സ് മാത്രമേ ഉള്ളൂ. പോയിക്കോട്ടെ. അവരിവിടെ എവിടെയൊക്കെയോ എത്തിയിട്ടുണ്ട്. ഒരു വരട്ടെ എന്തായാലും. സാധനം സൂക്ഷിച്ച് എന്താ പറയാ, സാധനം സൂക്ഷിച്ചിരിക്കുന്നു വെച്ച് അങ്ങനെ ഇരിക്കുന്നു. അതാണ് പുറത്തോട്ട് വാങ്ങാത്തത്. ശരി ശരി. അപ്പൊ അങ്ങനെ നമ്മുടെ കൂട്ടത്തില് നമ്മുടെ സ്റ്റെഫാനും അഖിലയും കൂടി ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഹായ്, ഹലോ. അപ്പൊ ഇനി അടുത്ത 14 ദിവസത്തെ വ്ലോഗിലും ഇവർ നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മള് മഞ്ഞില് നമ്മള് ഓൾഡ് മോക്ക് വേണ്ടി അടിച്ചിട്ട് വരുള്ളൂ.